മലയാള സിനിമയിലെ മൂത്ത വാഹനപ്രേമി ആരാണെന്ന ചോദ്യത്തിന് ഭൂരിപക്ഷം പേർക്കും ഒരൊറ്റ ഉത്തരമേ കാണൂ. അത് മമ്മൂട്ടിയാണ്. പക്ഷേ പുതിയ തലമുറയിൽ ആരാണ് മികച്ച വാഹനപ്രേമി എന്ന് ചോദിച്ചാൽ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, ടൊവിനോ തോമസ് എന്നിവരും ഉണ്ടാകും. എന്നാൽ വർഷങ്ങളായി മലയാള സിനിമയിൽ വില്ലനായും ഹാസ്യതാരമായും മറ്റുമൊക്കെയായി സ്ഥിരം സാന്നിധ്യമായ ജോജു ജോർജും വാഹനക്കമ്പത്തിൽ ഒട്ടും പുറകിലല്ല. ഇപ്പോഴിതാ പുതുപുത്തൻ ലാൻഡ് റോവർ ഡിഫൻഡർ കാർ സ്വന്തമാക്കിയിരിക്കുകയാണ് ജോജു ജോർജ്. മാള സ്വദേശിയായ ജോജുവിന്റെ അഭിനയവും കഴിവും എന്താണ് എന്ന് ഒരുപക്ഷെ മലയാളികൾ തിരിച്ചറിഞ്ഞത് 2018 പുറത്തിറങ്ങിയ ജോസഫ് എന്ന ചിത്രത്തിലൂടെയാണ്. പൊറിഞ്ചുമറിയം ജോസ് സിനിമയിൽ തകർത്തഭിനയിച്ചതോടെ ജോജു ജോർജ് നായക നിരയിലേക്ക് വളർന്നു. താരം പുതിയതായി സ്വന്തമാക്കിയത് ലോക SUV വിപണിയിലെ അതികായനെയാണ്, സാക്ഷാൽ ലാൻഡ് റോവർ ഡിഫൻഡർ. 83 ലക്ഷം രൂപ മുതൽ 1.12 കോടി രൂപ വരെ എക്സ് ഷോറൂം വിലയുള്ള ഡിഫൻഡറിന്റെ 5 ഡോർ പതിപ്പായ 110ന്റെ ഫസ്റ്റ് എഡിഷൻ മോഡലാണ് ജോജു സ്വന്തമാക്കിയത്. ഈ വർഷം തന്നെ ബ്രിട്ടീഷ് പ്രീമിയം ബൈക്ക് നിർമ്മാതാക്കളായ ട്രയംഫിന്റെ ഇരട്ടക്കണ്ണൻ സ്ട്രീറ്റ് ട്രിപ്പിൾ ആറും ജോജു സ്വന്തമാക്കിയിട്ടുണ്ട്. വെയിറ്റ് പ്ലീസ് അമേരിക്കൻ യൂട്ടിലിറ്റി വാഹന നിർമ്മാതാക്കളായ ജീപ്പിന്റെ റാംഗ്ലർ SUV, പോർഷെ കയാൻ SUV, BMW M6 ഗ്രാൻഡ് കുപ്പെ, ഓഡി A7 സ്പാറ്റ്ബാക്ക്, മിനി കൂപ്പർ S എന്നിങ്ങനെ പോകുന്നു ജോജുവിന്റെ വമ്പൻ വാഹനശേഖരം. റാംഗ്ലർ SUV ഒഴികെ ഏറെക്കുറെ എല്ലാ ജോജുവിന്റെ കാറുകളും സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളാണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.